ഹേ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ കുറച്ച് ദിവസം പനിയൊക്കെ ആയിരുന്നു റേ, വയ്യ എനർജി ഇല്ല, ഉണർജി ഇല്ല. അപ്പോൾ കല്യാണ പരിപാടിയായിട്ട് കുറച്ച് കല്യാണ വ്ളോഗ്സ് ഒക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ ഒരു വ്ളോഗ് നിങ്ങൾ കണ്ടായിരുന്നു, സാരി തപ്പി പോണതും അതുപോലെ തന്നെ ഡ്രസ്സ് തപ്പി പോണതുമായിട്ടുള്ള ഒരു വ്ളോഗ് ഉണ്ട്. അപ്പോൾ അതിനുശേഷം രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ എന്താ ഡ്രസ്സ് തപ്പി ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സ് ചിലതൊക്കെ മേടിച്ചിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ കുറച്ച് പരിപാടികളായിട്ടൊക്കെ നടന്നിട്ടുണ്ട്. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ കല്യാണ ലെറ്റർ അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് അല്ലേ തൃശ്ശൂരാണ്, ഞാനിപ്പം ബേസിക്കലി ട്രിവാൻഡ്രം. അപ്പോൾ തൃശ്ശൂരുള്ളൊരു ടീമിൻ്റെയിലാണിത് കല്യാണം ലെറ്റർ അടിക്കാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ടീം ഇന്നലെ അത് കൊറിയർ ചെയ്തു, അതായത് മിനിങ്ങാന്ന് കൊറിയർ ചെയ്തു. ഇന്നലെ സൺഡേ, ഇന്ന് മൺഡേ സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ സാധനം പോയി എടുക്കണം. അപ്പോൾ ആ സാധനം പോയി എടുത്തതിന് ശേഷം നേരെ പോയി കല്യാണ പെണ്ണിനെ പൊക്കണം. കല്യാണ പെണ്ണിന് പെർമിഷൻ കിട്ടിയിട്ടുണ്ട്, അതായത് രണ്ട് മണിക്കൂറിൻ്റെ പെർമിഷൻ ഉണ്ട്. അത് എന്തിനാന്ന് വെച്ചാൽ ഇതിനിടയ്ക്ക് ഡ്രസ്സിന്, അതായത് എൻ്റെ കല്യാണത്തിൻ്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് അതായത് തയ്ക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് പോകണം, അതായത് ട്രയൽ ചെയ്ത് നോക്കണം. ഒന്നാം തീയതി ചെല്ലാൻ പറഞ്ഞാൽ ഒന്നാം തീയതിയൊക്കെ പനിച്ച് വിറച്ച് കിടന്നത് കൊണ്ട് നമ്മൾ ഇന്ന് പോയിട്ടാണ് നോക്കാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ആദ്യം ലെറ്റർ എടുക്കാൻ പോകും. നമ്മുടെ നാട്ടിൽ തന്നെ ലെറ്റർ വന്നിട്ടുള്ള കൊറിയർ ഓഫീസ്, നമുക്ക് അവിടെ പോയി ലെറ്റർ എടുത്തിട്ട് കാണാം. അവിടെ നിന്ന് വണ്ടിയുടെ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ടാണ് വെച്ചിരുന്നത്. കൈയുടെ തന്നെ പൊട്ടിച്ച് നോക്കാം, ഒരു തൊര കാണാനുള്ള. വേറെ ആരെയല്ലല്ലേ, എൻ്റെ കല്യാണമല്ലേ. ഏത് ഓ മൈ ഗോഡ്, ഇത് ഞാൻ ഇരുന്ന് മടക്കണോ? ആടേ പോളി മടക്കിയതല്ലേ എടേ. നമ്മളെന്തായാലും പണിയെടുക്കണം കേട്ടാ. അടയിരി കാണിച്ചു തരാം ഗൈസ്. നല്ല കട്ടിയുണ്ട് കേട്ടോ പേപ്പറിന്. നോക്ക് ഗൈസ്, ഇതാണ് എൻ്റെ കല്യാണ ലെറ്റർ, വെഡ്ഡിങ് ഇൻവിറ്റേഷൻ, ഓൺ സൺഡേ 8/2024 ഡിസംബർ. ആ മടക്കാൻ സിമ്പിളായിട്ട് മടക്കാം കേട്ടാ, മടക്കണം സിമ്പിളായിട്ട് തന്നെ മടക്കാം. നൈസ്, കൊള്ളാം, സെറ്റ് സാധനം കേട്ടോ. ഇഷ്ടപ്പെട്ടു ഗൈസ്? നല്ല പോലെ ഇഷ്ടപ്പെട്ടു. ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ, ഇവിടെയൊക്കെ വണ്ടിക്കത്ത് കയറുണ്ട്. ഈ ലെറ്റർ ഞാൻ കണ്ടപ്പോഴേ ഇവിടെ നമ്മൾ ലെറ്ററിൻ്റെ ആദ്യത്തെ രണ്ട് അക്ഷരം അതെ, ഇവിടെയാ വീട്. ആ ശരി, താങ്ക്സ്ടാ. ശരി, ഇവിടെ പേരൻ്റെ ആദ്യത്തെ രണ്ട് ലെറ്റർ ആയിരുന്നു എയും ആറും, അത് മാറ്റിയിട്ട് ഞാൻ പേര് മതി എന്ന് പറഞ്ഞു. എൻ്റെ പേര് ആദർശ് രേണുക. ഓ, കിട്ടിയില്ലല്ലേ കല്യാണം. ഗൈസ് കല്യാണം December 8th സൺഡേ ആണ്, അപ്പോൾ അത് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിൽ വേറൊരു സംഭവം കണ്ട, ഇതാ രേണുക ആദർശ് കണ്ട, പൂമ്പറ്റൊക്കെ ഉണ്ട്, സംഭവം കൊള്ളാം കേട്ടാ. ബാക്കിൽ അതുപോലെ തന്നെ ഇവിടെ മറ്റേ സേവ് ദ ഡേറ്റ എന്ന് പറഞ്ഞ ഡേറ്റ ആയിരുന്നു ഇറന്നത്, അത് മാറ്റിയിട്ട് സേവ് ദ ഡേറ്റ ഒക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ മാത്രമാക്കി. സംഭവം കൊള്ളാം, നൈസ്, വൗ, സെറ്റ് ഗൈസ്. അപ്പോൾ ഇത് ആദ്യമായിട്ട് നമുക്ക് രേണു തന്നെ കൊടുക്കാം. അവൾക്ക് 2 മണിക്കൂറത്തേക്ക് പെർമിഷൻ ഉണ്ട്, കാരണം എൻ്റെ കുർത്ത നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊടുത്തേക്കണം, അത് പോയി നോക്കണം. അപ്പോൾ അത് അവളില്ലാതെ പോകാൻ ഒരു ചെറിയൊരു മടി. അങ്ങനെ അവൾ 2 മണിക്കൂറത്തേക്ക് നമുക്ക് പെർമിഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് അവളെയും കൂടെ വിളിച്ചുകൊണ്ട് പോകാം. അപ്പോൾ നേരെ അവളെ വിളിക്കാൻ പോയി ഇറങ്ങിയാണ്. അപ്പോഴാണ് ഈ സാധനം ഇവിടെ രാവിലെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പം കൊറിയർമാർ കൊള്ളാം കേട്ടോ, മറ്റേ ചിലവന്മാരെ പോലെ ഒരു മുട ഡയലോഗുകൾ കാര്യങ്ങൾ അങ്ങനെ തന്നെ വന്ന് പൈസ നമ്മൾ ഇവിടെ കൊടുക്കേണ്ട പൈസ കൊടുത്തു, നമ്മൾക്ക് ഇതാ സാധനം എടുത്ത് തന്നിട്ടുണ്ട്. അവിടെ നിന്ന് ചോന്നോണ്ട് ഞാൻ ഇങ്ങനെ കൊണ്ട് വന്നടേ. ഇപ്പം നമുക്കിത് വണ്ടിയുടെ ഡാഷിനകത്ത് ഇട്ടയ്ക്കാം. ഡാഷിനകത്ത് ഇട്ടിട്ട് അവളടുത്ത് തന്നെ തുറക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ലെറ്റർ എടുക്കാൻ വരുമെന്നൊക്കെ പറഞ്ഞല്ല, സർപ്രൈസ് കാര്യങ്ങളൊന്നും അല്ല. ഇത് കാണുമ്പോൾ അവൾ എന്തായാലും സർപ്രൈസ് ആകും, കൊള്ളാം, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിനകത്ത് ഇരിക്കട്ടെ, നമുക്ക് നേരെ അവളെ പോയിട്ട് അവളടുത്ത് ഓപ്പണാക്കി എടുത്ത് നോക്കാൻ പറയാം. ഓക്കെ, പുറത്ത് ഒടുക്കത്തെ മഴയാണ് ഗൈസ്, അതുകൊണ്ട് വെട്ടം കുറവാണ്. ആ ഡാഷ് ബോർഡ് തുറക്കൂ. നീ എന്നിട്ട് ചോദിക്കാതെ എടുക്കാൻ പോയിട്ട് എപ്പിടി ഇറുക്കേ. എന്റെ സെലക്ഷൻ എങ്ങനെയുണ്ട്? നിന്നെ പോലെ ഉണ്ടാ ലെറ്റർ അല്ലേ? നമ്മൾ വിചാരിച്ച കട്ടി ഉണ്ട് കേട്ടോ, വലിയൊരു പാക്കറ്റ് ബാക്കിൽ കാണിച്ചു തരാം. അങ്ങനെ നമ്മളെ കല്യാണ ലെറ്റർ നമ്മൾ തന്നെ കണ്ടിരിക്കണം ഗൈസ് ആദ്യമായിട്ട്. അല്ലേ
ഞാൻ എല്ലാം വിശദീകരിച്ച് കൊടുത്തു. ഇപ്പൊ ഇവിടെയൊക്കെ ലെറ്റർ ആയിരുന്നു, നമ്മള് പേരൊക്കെ ആക്കിയാണെന്നൊക്കെ. താങ്ക്സ്. അപ്പൊ ഗൈസ്, നേരെ നമ്മൾ പോകുന്നത് എവിടെയാണ് അവിടെ പോയിട്ട് കാണിച്ചു തരാം ഗൈസ്. ആ ബില്ലും കൊണ്ട് നമ്മൾ ഡ്യൂറോണിലെത്തിയിരിക്കുകയാണ് ഗൈസ്. നമുക്ക് വേണ്ടി ഡോറൊക്കെ ഇപ്പോഴേ തുറക്കരുത്, നമ്മൾ അകത്ത് കയറിയിട്ട് പറയാം. ഗൈസ്, ഇവിടെ ബ്ലൗസൊക്കെ തച്ചു വെച്ചേക്കാനുണ്ടാ. അതെന്താ, എന്ത് കിടിലല്ലേ, പക്ഷേ അതൊന്നുമല്ല ഗൈസ്. അയ്യോ, മഴ നനയില്ലേ. വാ വാ, നനയത് കൊണ്ടുവാ. സത്യം എന്റെ മോനെ, കീട്ടിലാണ് കേട്ടോ സാധനം അല്ലേ. കല്യാണത്തിന് ഇടുമ്പം കാണാം ഗൈസ്. എക്സ്പെക്ടേഷൻ വേഴ്സസ് റിയാലിറ്റി എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. അതിൽ എക്സ്പെക്ടേഷൻ എന്തായിരുന്നോ അത് തന്നെയായിരുന്നു റിയാലിറ്റി അല്ലേ. താങ്ക്സ് ടു കിലോ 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 ചെൽസക്കുട്ടി ഇല്ലാതിരുന്നെങ്കിലോ, അവളാണ് ഇത് സജസ്റ്റ് ചെയ്തത് കേട്ടോ. മഴ എന്തായാലും അടിപൊളിയായി. കിട്ടില്ല കിട്ടില്ല കേട്ടോ, പെർഫെക്റ്റ്. അപ്പോൾ ഇനി അടുത്ത് റിസപ്ഷൻ്റെ പരിപാടികളുണ്ട്. അപ്പം റിസപ്ഷൻ്റെ സിൻസ് എത്ര ഉണ്ടോ അതൊന്നും അവർ കൊടുത്തിട്ടില്ല ഗൈസ്. ഗൈസ്, നമ്മൾ ഇന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നത് ഡൊമിനോസിൽ നിന്നാണ് ഗൈസ്. ഈ ഇടയ്ക്ക് നമ്മളിന്നലെ കഴിച്ചേ ഉള്ളൂ. നമ്മൾ കൊള്ളാം, നമ്മൾ പനിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയുകൊണ്ട് നമുക്ക് വേറെ മന്തി, പൊറോട്ട അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കാൻ തോന്നുന്നില്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഡൊമിനോസിൽ കയറി ലൈറ്റായിട്ട് പീസയും കഴിച്ചിട്ട് പോവാന്ന് വിചാരിക്കുന്നു ഗൈസ്. ആ ലൈറ്റൊക്കെ അകത്തുണ്ടാ? ഉണ്ട് ഗൈസ്, ഉണ്ട്. അയ്യോ, കപ്പോ എന്ന് വന്നാലും ഇപ്പോൾ ഇവിടെ ഉറക്കണം പാവം. ഗൈസ്, ഇതൊക്കെ വേറെ എന്ത് സാധനമൊക്കെയാണ്? നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഒരു സാധനമുണ്ട്, കാണിച്ചു തരാം. ഒക്കെയായിട്ട് കഴിച്ചത് ഈ ഒരു സാധനമാണ്, ഈ ഒരു സാധനമാണ്. ഇതിൻ്റെ ചീസ് വോൾക്കാനോ എന്ന് പറഞ്ഞിട്ട്, ഇതാണെങ്കിൽ നമ്മൾ റെഗുലർ മേടിച്ചാൽ മീഡിയം കിട്ടും, അതുകൊണ്ടല്ല മേടിക്കണത്. പക്ഷേ ഈ സാധനം നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പം ഇപ്രാവശ്യം വന്നപ്പോഴത്തെ ഇത് കണ്ടപ്പോൾ അവളെ ഇതിൽ ചാടി വീട് കഴിച്ചു. അതുകൊണ്ട് ഇത് മേടിച്ചാൽ തീരൂല, റെഗുലറിലോട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. റെഗുലർ മേടിച്ചാൽ മറ്റേ മീഡിയം സൈസ് കിട്ടണമുണ്ട്, അത് തീരത്തില്ല. അതും ഇതും കൂടെ തീരൂല. അതുകൊണ്ട് നമ്മൾ ഇതും അതിൻ്റെ കൂട്ടത്തിൽ ഇതുമാണ് ഓർഡർ ചെയ്തത്. ഇത് റെഗുലർ വന്നാൽ റെഗുലർ തന്നെ കിട്ടും ചെറുത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതും ഇതുകൂടാകുമ്പം രണ്ടുപേരും നോർമലി കഴിച്ച് കഴിയും. ഓക്കെ ഗൈസ്, നമ്മൾ സാധനം ഓർഡർ ചെയ്തിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഞാൻ ചേച്ചിക്കും അമ്മയ്ക്കും എല്ലാവർക്കും അയച്ചു കൊടുത്തു. ചേച്ചി കുട്ടിക്കും വീഡിയോയും ഫോട്ടോ അയച്ചു കൊടുത്തു. അവർ ആ ചേട്ടനാണ് നൂറുമ്പോടുക. സത്യം ഇങ്ങനെയൊക്കെ തക്കോടെ ഒരു മനുഷ്യൻ വലിയ കിടില്ല. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടേ. നമ്മളൊക്കെ റെഡിമെയ്ഡ് സാധനങ്ങൾ എന്താ എടുത്ത് നമുക്ക് അതിനെപ്പറ്റിയും സത്യം പറഞ്ഞാൽ ഇതിനെപ്പറ്റിയും അറിഞ്ഞൂടാ. ഇന്ന് എനിക്കതിൽ ഒരു കോൺഫിഡൻസ് കിട്ടി. ടച്ച് ഡ്രസ്സ് ഇടണേല് വേറെ അല്ല, അതായത് നമുക്ക് വേണ്ടി അല്ലെ, നമ്മുടെ അളവ് എന്താണോ നമുക്ക് വേണ്ടിയിട്ട് പെർഫെക്റ്റ് തെറ്റിതാണ്. പീസയും മറ്റു സാധനം എന്തോ നീ മേടിച്ച എന്തോ ഒരു എന്താ ഞാൻ വരുമ്പം കാണിച്ചു തരാം. ആദ്യം എനിക്കുള്ള സാധനം ഞാൻ തുറക്കാൻ പോവുകയാണ്. തുറന്നോളൂ. As usual, നമ്മുടെ സ്ഥിരം പീസ. ഇനി നീ വാങ്ങിച്ചത്, നീ വാങ്ങിച്ച സാധനം. കമോൺ കമോൺ, എന്താണ് അതിനകത്ത്? എന്താണ് ഇതിനകത്ത്? എന്തോ അയ്യോ, ഓ മൈ ഗോഡ്, എന്താണ് ഇത്? പുതിയതാണ് അവരുടെ എന്തോ സാധനം. റൈസ് കമ്പനിയാ? ഇത് കൊറോണ സമയത്ത് വെച്ചാൽ ബിരിയാണി, 80 രൂപയുടെ ബിരിയാണി. അതിന്റെ പൊതിയാണ് ഗൈസ്. 80 രൂപയുടെ ബിരിയാണി തുറക്കുന്നു. എന്താണിത്? ഹാലപ്പിനി. അതൊക്കെ ഇതാ ചീസ്. വേറെ എന്തുണ്ട്? പണ്ട് സ്കൂളിൽ അമ്മ ചോറ് നമ്മുടെ അടിയിൽ ചിക്കൻ പീസ് എല്ലാം ഉണ്ടെന്നൊക്കെയാണ്. ഇല്ല, പച്ചച്ചോറ് ഇപ്പോ ചോറ് തിന്നാ മതി. അപ്പം ഗൈസ് കഴിച്ചിട്ട് ഓർട്ടെ. ഗൈസ്, ദാ ഈ കാണുന്ന ചീസ് വോൾക്കാനോ ഉണ്ടല്ലോ, ഈ ഒരു സാധനം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഇതാണ് സാധാരണ 1-2 പ്രാവശ്യം ഒരു കഴിച്ചത്. അപ്പം ഇന്ന് വെറൈറ്റി പിടിച്ചതാണ്. വെറൈറ്റി പിടിച്ച് എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടില്ല. എവിടെ വെറൈറ്റിയോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. കൊള്ളത്തില്ലായിരുന്നു, കുഴപ്പമില്ല. അത് ഒരു ദിവസം ഒരെണ്ണം അത് കിട്ടുമല്ലോ. എന്തായാലും ഈ സാധനം ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കൊള്ളാം. അപ്പോൾ നമ്മൾ പോട്ടെ ഗൈസ്, ഇന്നത്തെ പരിപാടി കഴിഞ്ഞ്. മെയിനായിട്ടുള്ളത്
ഡ്രസ്സ് തയ്ക്കാൻ കൊടുത്ത് എടുക്കണമെന്നതായിരുന്നു. നമ്മൾ അത് എടുത്തിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്തത് അടുത്ത ഇതിൽ കാണാം ഗൈസ്. അപ്പം ബ്ലൂപ്പ് അടിച്ചോ ഗൈസ്.